yasmi vedintayime namagarna nivartarasa chagidavagandhi agam magendro nirudipryajedam somo agnirisha pavaro matko virinjam aditya vishwe vasavodhavasadhya marudgana rudragana sasiddhagam Anjeeje visvajjo meresha pragvadayo sprasaraja samaska yase vidamno sprasthamaya sattva pradhana abhigim tadonye yamvaina gobhat marna sadhu varvam kradagira vasu prudo vijakshati atmana mandakrati sandamatmanam chatsur yadeva grudaya stvadaparam unnamo bhagavade vasudevaya tasya tadantrasya kadhera dishidum Parasya maya adhipadirma karpana prayena duda ikha vai manogaram charandita dhruva guna subhavam udani vishnu sura pujidanim durtasa lingani mahatpudanim rachandita dhakti madabaripyo matascha martyanada sarvadacham karman dhusachat bhagavat pranidam navai idurkishayo navidevam na siddha mukhya asura manushyam udacha vidyadhara charanadayam Soyampur narada sambu kumara kabilo manum prahlado janako pishmo bili vaiga sigurvayam dada seide vijani mo dharmam bhagavadam padam dukyam bisuddam durbodam yam nyatwa amrutam asmidi yena vane galokesmin pumsam dharma parasmridam bhakti yogo bhagavade tannam agrahanadibhim namocharana mahatmyam hare vasyada putragam ajam vilobiye neivam mrithi vachadam uchyadam onnamo bhagavade vasudevaya yedavataram akanirkaranaya pumsam sankirtanam bhagavado gunabharmananyam vikrusya putramagavan yedajam vilobim narayanidhi mriyamanayaya muktim prayena vedadadyan namaha mahajanoyam Devyavimokitam adirpalamaya yalam Tayyam jadikratam adirpmadupushpidayam Vaidanike makadi kanmani ujjamanam Yevam brahmishyatudiyo bhagavatyanande Sarvatmana vidatade kalubhava yogam Te medendam arkatyata yidyamisham Syapadakam tadabhikam durugaya vadam Te devasiddha parigita pavitragadam Yesadava samadruso bhagavatpravanna Tanho basita dagare gadaya vigottan naisham vayam nachaya Tanho basita dagare gadaya vigottan naisham vayam nachava nayavaya prabhupamadandi Te deva siddha parigida pavitra gadam ye sadhava samadraso bhagavat prabhanyam Tanho basita dagare gadaya vigottan naisham vayam nachavaya prabhupamadandi Tanannusat tanannuyakthamasado vimukhan mukundam Pada Ravinda Magaranda Sajasram Nishkinjani Paramahamsa Gules Asadji Yushtagya Kedare Vatna Jivatra Dasnan Jikwana Vakti Bhagavat Puna Namadeyam Chedachana Smaradi Jacharana Ravindam Prashnaya No Namadi Yachira Yegadabhim Tarana Yadrama Sado Krata Vishnu Krutyan Tatshamya Dansa Bhagavan Purusha Purano Narayana Sopurushai Yada Satkritam Nam Sana mago na vidusham rajidanjali nam chandar giri jasi nama purushaya bhumni sasma sankirtanam vishnu jagan mangala magamsam mahadam vigaurabhya vidhi gandhika nishkritim shrinvadam grinadam viryanyuddhamani harir mukum yadha sujadaya bhaktyam suddhenatma vradadivim krishnangi vatma madulin na punar visishtam maya puneshu dhamadeva jina bhakeshum Anyasu kama kadamat meraja pramastum Ihe dagarma yadaye veraja punasyadam Yittam swapartrukadidam bhagavan makittam Santhudya vismiladi yo yamakingaraste Naivachudashayi janam pradisangamanam Drishtum nyavipradidada vipravadismarajam Idhikasamimam gukhyam bhagavan kumbhasambhavam Kadayama samalaya asinom harir archayan Unnamo bhagavade vasudevaya Nishimat bhagavade mahapurane paramahansa sanghitayam Shastraskande yamapurusha sambhade tritiyodhyayam Sarvatra govinda nama sankirtanam Unnamo bhagavade vasudevaya Adachatuthodhyaya rajovaya devasuranam Devasuranam sargo naganam mrugapakshinam Samasi yastvayavrukto yastu sayam bhuvo mandiri Tasiva vyasamichyami jadunne bhagavan yada Anisargam yaya chakdya sasarja bhagavan param
सुधोवाजाम् इति सम्प्रश्नमागण्य राजशेर्वादरायणी प्रतिनन्द्य महायोगी जगालमुग्रसत्तमाम् श्रीसुभोवाजाम् यदा व्रजेदस पुत्रादश पादीनवर्गीषाम् अन्धसमुद्रादुभक्ता ददर्शकान्दुमे हृदम् द्रुमेभ्याकृत्यमानस्ते तपोदीपितमन्यवम् मुकुलो वायुमग्निञ्जा सदृजुत्तदिदक्षयाम् ताभ्यां निर्गद्यमानानम् तानुपलभ्य गुरुद्रगम् राजोवाज महान् सोमो मन्युम् प्रशमयन्निवम् मा द्रुमेभ्यो महाभागादीनेभ्यो दोक्तुमर्हताम् विवर्थयिषवो यूयम् प्रजानम् वदय स्मृतम् अहो प्रजापदुत्पदे भगवन् हरिरव्ययम् वनस्पतीनोषदीच्छा ससर्गोषमिषम् विभु अन्नम् जरान् अन्नञ्जरानामजरा ह्यवधपादजारिणम् अगस्ताहस्तयुक्तानम् दिवदाम् च चतुष्पदम् यूयम् च वित्रान्वाधिष्ठा देवदेवेन जानकम् प्रजा सर्गाय विकदम् वृक्षान् निर्धक्तुमर्कदा आदिष्टत सदा मार्गम् कोपम् यच्छत दीविदम् पित्रा पितामहेनावि दुष्टम् वा प्रपितामहे तोगानम् पितरो बन्धुर्दिश भक्ष्म स्त्रियावतिम् पदि प्रजानम् भिक्षूणम् वृक्षज्ञानम् बुध सुहृदम् अन्तर्देहेषु बुधनामात्मस्तेहरिश्वरम् सर्वम् तत्तिष्णमीक्षत्वमेवम् वस्तोषधि उपसु या समुत्पदितम् देहम् आकाशमन्युमुल्पणम् आत्मजिज्ञासया यच्छेदस गुणानदि वर्तते अलम् दग्धेतु मे दीनि खिलानम् शिवमस्तुवम् वाशीकेशावर कन्या भग्नी ते प्रतिगृह्यतम् इत्र्या मन्त्रवरालोकम् कन्या अप्सरसि नृवम् सोमो राजययो दत्त्वा ते कर्मणो वेभिः तेभ्यः सस्या समवोद्यक्ष प्रज प्राजेदस किलम् यस्य प्रजा विसर्गेण लोका आपूरिदाश्रयम् यदा ससर्गभूतानि दक्षो दुहृदुवत्सलम् एतसा मनसा चैव तन्मामभिदशृणुम् मनसैवाश्रयत्पूर्वम् प्रजापतिरिमा प्रजम् देवासुरमनुष्यादि नवस्तरजलोकसाम् तमभृङ्गितमालोक्या प्रजा सर्गम् प्रजापतिम् विन्ध्यावादानुपाव्रज्ञा सोम् अजरद्दुष्करन्दवाम् तत्थागमर्षणम् नाम तीर्थम् पापकरम् वरम् अकृष्यानुसवनम् तमसा दोषयद्धरिम् अस्तौषी सङ्गृह्येन भगवन्तमदोक्षयम् तुभ्यम् तदविस्यास्यामि कस्यातुष्यद्यतो हरिम् ओ नमो भगवते वासुदेवाय प्रजापतिरुवाच नमः पराय विधाय अनुभूतये गुणत्रयाभासनिमित्तबन्धवे अदृष्टताम् मे गुणतत्त्वबुद्धिवर्निवर्तमानाय ददे स्वयम्भुवे न यस्य सख्यम् पुरुषो अवैरिसख्यम् सखावसन् संवसदपुरेऽस्मिन् गुणो यथा गुणिनो वक्तदृष्टे तस्मै महेशाय नमस्करोमि ॐ नमो भगवते वासुदेवाय देहोऽसौ वोक्षामनवो भूतमात्रम् नामान्यम् नात्मानमन्यम् च विदुः परम् यद् सर्वम् पुमान् वेदगुणाच्चतज्ञो न वेद सर्वज्ञमनन्दमीडे यदो भरामो मनसो नाम रूपम् रूपस्य दृष्टम् सति सम्भ्रमोषयात् यदे केवलयास संशयम् कंसायदस्मै सुधसत्मने नमः मनीषिणो अन्तर्हृदि सन्निवेशितम् स्वशक्तिपूर्णपवित्र दुर्बुद्धिम् वह्निम् यदा दारुणि वाञ्जदस्यम् मनीषया निष्कर्षन्ति गूढम् नवैमभाशेष विशेषमाय निषेधनिर्वाणसुखानुभूतिम् स सर्वनामा स च विश्वरूपम् प्रसीदधामनिरुक्तमात्मशक्तिम् यद्यम् निरुक्तम् वचसा निरूपितम् तियाक्षपूर्वा मनसा बोधयस्य मा भूस्वरूपम् गुणरूपम् विदत्तदम् स वै गुणवायविसर्गलक्षणम् यस्मिन् यदो येन च यस्य यस्मि यद्यो यथा गुरुदे कार्यतेजम् परावरेषम् परमम् प्राप्तसिद्धम् तद्ब्रह्म तद्धेरुरनिन्यदेकम् यच्छक्तयो वदताम् वादिनाम् वै विवादसंवादपूवो भवन्ति कुर्वन्ति जैषा मुगुरात्ममोहम् तस्मै नमो मनन्दगुणाय पुण्ये अस्तीति नासीति च वस्तुनिष्ठयो एकस्तयो भिन्नम् विरुद्धतन्मयो अपेक्षितम् किञ्चन योगसङ्ख्ययो भ्रमम् परम् चनुकूलम् मृगत्तदम् यो अनुप्रकार्थम् भजताम् वाजमूलम् अनावरूपो भगवान् अनन्द नामानि रूपाणि च जन्मकर्मभिर् भेजे समख्यम् परमप्रसीदतु या प्राकृते ज्ञानपदैर्जनानम् यथाशयम् देहगतो विभाति यदा निलपातिमवाशितो गुणम् स ईशरो मे कुरुदात्मनोरथम् श्रीशोवाजम् इति सुदासम् सुवदा ससत्निन्नकमर्षिणे आविरासीत् कुरुशेषा भगवान् भक्तवत्सलम् कृतपादा सुवर्णांसि
pralambastra maghabujam chakra chakra sanghase janmeshu dhanupasa gadadharam viravasa ganasyama prasannavadanekshanam vanamalini vadangu yasarchi varsa gausubham magagirita gadagaspuran magaragundanam kanjiinguli kanjiyanguli yavadaya nubragadabhushidam trailokya mohanam dubham vipratribuneshanam rudonaradandadhi pasadesurayudhavai Suryamano manugayatve siddhagandharvajarini rupam tanmakadacharyam vijakshyagalasadvasam nanamadandavadbhumo prakrishtatna prajamadim nakinjinoridhidum asagandivrayamudam abhiridomanottare kadinyayvanarchari tam kadhamanadam bhaktam prajagamam prajamadim tittanyasavabhudanam idamakajanardana shri bhagavanuvajam rajedhasamakabhagam samsiddhastamasabhavan Yacratayamat parayam, mahibhavam parangadam, pridokam deprajam. Tapodibhyam putragayena sattvam shuddhyade asmat brahma saukhyam tvanandam. Tande noru supranmarkum ayet amahatmavada ee paranya tattvamal illam vistarichu koduthu. Jeevitham ennullathu manushajanmam ennullathu namukku eesharanilekku ethicheranulladanu. Ishra sarchatkara mana, atma sarchatkara mana, manusia jenma lakshya. A ishra sarchatkara tuleki manusia jenma lakshya tuleki, nama yogya kanabunda itu, alagin nama le manusia ini adine peribaga padati edukkana itu, jiwa tule dharmaika mulya ngalai muruga padiki mada. A mulya ngalai nama kugu lebihkana itu brahmacarya ashrama tulem, adu bali kita itu grahastha ashrama tulem mana. Apa Brahmacarya ashrama til, aduh, yathavidhi padhikkuka yum ariyukayum, achanodoppam, ammayodoppam, guruvinodoppam, adellam padhichedukkukayum, adu pravartikamakkendathu grahasthashramathilumaanennu ariyuka. Angane manasine ettavum nairmalyamullathakki theertha grahasthashramathil avadeyum adutha paramparaye thalamuraykale janippichu avare ee oru Dharma parambarakki kalamurakki nammal rengam ozhinjekkanam vanaprasthashramathilekku praveshikkanam avade theerthum nammude lakshyathilekku nammal shraddhayode povunnathanu grahasthashramathil nammal dharmaacharam bhangiyayi cheythu nammal ishara lakshyathilekkulla manasika thayyaredupp nedikkazhinju ആ ഈശ്വരനിലേക്കുള്ള യാത്ര അത് ഗംഭീരമായി ചെയ്യേണ്ടതാണ് വാനപ്രസ്ഥ ആശ്രമം അവിടെ പിന്നെ ഈശ്വര വിചാരമാണ് കൂടുതൽ ഇപ്പൊ ഗൃഹസ്ഥ ആശ്രമം ഏറെ പ്രധാനമാണെന്ന് മനസ്സിലാക്കുക ഇവിടെ അതോട് പറയണം ഒന്നുകളെ മനുഷ്യജന്മം ഈ മലത്തിൽ മതിച്ചു ജീവിക്കുന്ന കൃമികളെ പോലെ ആ മലവും ഭക്ഷിച്ച് അങ്ങനെ ആഴ്ത്തിമർത്ത് ജീവിച്ച് തീർക്കാനുള്ളതല്ല ഈ മനുഷ്യജന്മം അത് വിശിഷ്ടങ്ങളായ തപസ്സുകളെ ചെയ്യാനുള്ളതാണ് തപോദിവ്യം പുത്രകായേന തപോദിവ്യം ദിവ്യങ്ങളായ തപസ്സുകളെ ചെയ്യാനുള്ളതാണ് തപസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ വ്രതങ്ങൾ ധർമാചാരങ്ങൾ ഇപ്പൊ മണ്ഡലകാല വ്രതം വരികയാണ് നമുക്ക് ഓരോ ദിവസം ഒന്ന് കഴിയുമ്പോഴേക്ക് അടുത്ത വ്രതങ്ങൾ വരുന്നുണ്ട് അല്ലേ അല്ലേ ഇപ്പൊ മണ്ഡലകാലം അതിനിടയ്ക്ക് നമുക്ക് തിരുവാതിര വരുന്നുണ്ട് അത് കഴിയുമ്പോഴേക്ക് അടുത്തത് വരികയായി ശിവരാത്രി വരികയായി ഇങ്ങനെ ഒന്ന് കഴിയുമ്പോഴേക്ക് അടുത്ത വ്രതങ്ങൾ വ്രതങ്ങൾ എന്താണ് ഈ വ്രതം ഈ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം നമ്മൾ ജീവിക്കുമ്പോൾ ജീവിത ലക്ഷ്യം മറന്നുപോയി തനി വിഷയാസക്തന്മാരായി പോവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ജന്മലക്ഷ്യം എന്താണെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കാനാണ് ഈ വ്രതങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തരുന്നത് ഈ വ്രതങ്ങളുടെയൊക്കെ പ്രധാനം ഇന്ദ്രിയ നിഗ്രഹമാണ് ഇന്ദ്രിയ ശമനം അപ്പൊ നമുക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട് അത് ഈശ്വരനെ നേടലാണ് ഈശ്വര ലാഭമാണ് ഭഗവാന്റെ അനുഗ്രഹമാണ് അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ജീവിക്കാൻ സാധിക്കുകയും ശരീര വീഴ്ചയ്ക്ക് ശേഷം മരിച്ചതിന് ശേഷം ഭഗവാനെ പ്രാപിക്കലുമാണ് മനുഷ്യജന്മത്തിന്റെ ആത്യന്തിക ലാഭം എന്നോട് പറയാം ജീവിച്ചിരിക്കുമ്പോൾ
ഈശ്വരാനുഗ്രഹത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയും മരണശേഷം ഭഗവാനെ പ്രാപിക്കതുമാണ് ജന്മത്തിന്റെ ലാഭം. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം നേടണമെങ്കിലോ ഇതുപോലെ ശാസ്ത്ര ശ്രവണം ചെയ്ത് അതിനുതകുന്ന രീതിയിൽ ജീവിക്കുക, ജീവിതത്തെ ക്രമീകരിക്കുക, ചിട്ടപ്പെടുത്തുക. അതിലാണ് വ്രതാദികളൊക്കെ വരുന്നത്. ഈ വ്രതങ്ങളെല്ലാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് സത്യധർമാദികളെ ആ സമയത്ത് പാലിച്ച് ദാനാദികളെ ചെയ്ത് മനസ്സിനെ പരമാവധി ശുദ്ധീകരിച്ചെടുക്കലാണ്. മനസ്സ് എത്ര കണ്ട് ശുദ്ധമാവുന്നു അത്ര കണ്ട് ഈശ്വരപ്രസാദം ഉണ്ടാവും. അപ്പൊ ഈശ്വരപ്രസാദം നേടാനുള്ള വഴിയാണ് പറഞ്ഞിരുന്നത്, മനസ്സ് ശുദ്ധീകരിക്കുക. ഈശ്വരൻ എവിടെയുള്ള നമ്മളിലുണ്ട്? നമ്മളിൽ ഈശ്വരഭാവം ഉണ്ടായിട്ട് നമുക്ക് എന്തുകൊണ്ടാ വെളിച്ചം കിട്ടാത്തേ? നമ്മളത് യഥാസമയം വൃത്തിയാക്കുന്നില്ല. നിങ്ങൾ പഴയ കാലത്ത് ചിമ്മിനി വിളക്ക് കണ്ടിട്ടുണ്ടോ? ചിമ്മിനി വിളക്ക് കേട്ടിട്ടുണ്ടാ? ന്യൂജനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പഴഞ്ചൻ ഉണ്ട് അവിടെ. പഴഞ്ചൻകാർക്ക് ചിലപ്പം മനസ്സിലായിരിക്കും, ന്യൂജനോട് മനസ്സിലായി പോണതില്ല. മണ്ണെണ്ണ വിളക്ക് ചിലതൊക്കെ ചിമ്മിനി വിളക്ക് എന്ന് പറയും, ചിലതൊക്കെ മണ്ണെണ്ണ വിളക്ക് എന്ന് പറയും. നിങ്ങൾക്ക് മനസ്സിലായോ ഈ സാധനം വല്ലതും? മനസ്സിലാകണമുണ്ടോ? അല്ല, അങ്ങോട്ട് പോണോ? അപ്പുറത്തേക്ക് നമുക്ക് എല്ലാവരും അങ്ങോട്ട് പോവാ. ഇതിന്റെ അപ്പുറത്ത് വേറെ വളരെ വിശേഷപ്പെട്ട ഒന്നുണ്ട് പറയാം. അപ്പൊ കണ്ടിട്ടില്ല നിങ്ങൾ മണ്ണെണ്ണ വിളക്ക്? അല്ലേ, പഴയ കാലത്ത് ഇങ്ങനത്തെ ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് മണ്ണെണ്ണ വിളക്ക് ഒരു വീട്ടിൽ 4-5 എണ്ണമൊക്കെ ഉണ്ടാവും അല്ലേ? ആ അപ്പൊ ഏതാണ്ട് മണ്ണെണ്ണ വിളക്ക് ഇങ്ങനെ ഏതാണ്ട് കത്തിച്ച കഴിഞ്ഞാൽ കരിഞ്ഞ് കരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. കറുത്തെന്ന് പറയാം അതിന്റെ ഗ്ലാസ്. അപ്പൊ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുത്തശ്ശേരി പോലെ ഉറക്കണ്ട്, ഉറക്ക കഴിഞ്ഞാൽ 4 മണിക്ക് 4:30 എണീറ്റ് വന്നാൽ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ 5 മണിക്ക് മുത്തശ്ശി ഊമുഖത്ത് കാല് നീട്ടിയിട്ട് പറയും, കുട്ടികളെ ആ വിളക്ക് നോക്കം കണ്ടെടുക്കോ, ചിമ്മിനെ വിളക്ക്. കുട്ടികളെ കൊണ്ട് നമ്മൾ ആ കറുത്ത ഗ്ലാസ് പോലെ എടുത്തിട്ട് തുണിയും കയ്യിൽ കരുതി വന്നിട്ട് ആ ഗ്ലാസിനുള്ളിൽ കൈയിട്ടിട്ട് എത്ര മണി വരെ വിളക്ക് കത്തിക്കണം വരെ 6 മണി വരെ സന്ധ്യ ഇങ്ങനെ തുടച്ച് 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 അതിനിടയ്ക്ക് നാട്ടുകാരുടെ പല പലദോഷണങ്ങളും മുഴുവൻ ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് തുടച്ച് തുടച്ച് വൃത്തി ചെയ്യുന്നുണ്ട്. അത് അടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് അടുത്തത് ഇങ്ങോട്ട് എടുത്ത് തുടച്ച് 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 എന്നിട്ട് അവനെ കത്തിച്ചിട്ട് അവനെ വെളിച്ച് കഴിഞ്ഞാൽ നല്ല വെളിച്ചം ഉണ്ടാവും അല്ലേ? നല്ല വെളിച്ചം ഉണ്ടാവും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കോ അത് കൊണ്ടും വെറുതെണ്ടാവും. നമ്മൾ തുടയ്ക്കാതെ കത്തിച്ച് വെച്ചു കഴിഞ്ഞാലോ വെളിച്ചം പുറത്തേക്ക് ഉണ്ടാവുമോ? ആ കയറി തുടക്കിയാതെ നമ്മൾ വെച്ചാൽ വെളിച്ചം പുറത്തേക്ക് വരുമോ? ഇല്ല. വെളിച്ചം ധ്യാനിട്ടാണോ പുറത്തേക്ക് വരാത്തത്? വെളിച്ചം ധ്യാനിട്ടാണോ പുറത്തേക്ക് വരാത്തത്? അല്ല, അതിലടിഞ്ഞുകൂടിയ ആ ചളി, ആ കറുപ്പ്, ആ അഴുക്ക്, ആ പുക നമ്മൾ യഥാസമയം തുടച്ചില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അഗ്നിയുടെ പ്രകാശം ഉണ്ടെങ്കിലും അതനുഭവിക്കാൻ അതിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോക വിഷയങ്ങൾ അടിഞ്ഞുകൂടി നമ്മൾ അന്തഃകരണം അശുദ്ധാവും. ഈ അന്ധക്കരണം അശുദ്ധമാകുമ്പോൾ ഉള്ളിലിരിക്കുന്ന ഈശ്വരപ്രകാശം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. ആ ഈശ്വര അനുഗ്രഹം നമുക്കെന്നും ജീവിതത്തിൽ ഒരു വെളിച്ചമായി മുമ്പോട്ടുള്ള വഴിയായി നമുക്ക് മാറണമെങ്കിൽ ദിവസവും ഈ അന്ധക്കരണം തുടച്ച് വൃത്തിയാക്കണം. ആ അന്ധക്കരണം തുടച്ച് വൃത്തിയാക്കുന്നതിന് പറയുന്ന പേരാണ് തപസ്. വ്രതാദികൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെ. അതുകൊണ്ട് ഹേ ഉണ്ണികളെ, ഈ ജീവിതം യഥാസമയം വ്രതങ്ങളെ കൊണ്ട് അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ നീക്കി ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ദിവ്യങ്ങളായ തപസ് ചെയ്യേണ്ടതാണ്. ആ തപസ്സോട് എന്താ ഗുണമുണ്ടാവുക? അന്ധക്കരണം ശുദ്ധമായാൽ ശുദ്ധിയത് യസ്മാത് ബ്രഹ്മസൗഖ്യം തു അനന്തം. ആ അന്ധക്കരണം ശുദ്ധമായി തീരുമ്പോ അനന്തമായ ബ്രഹ്മസൗഖ്യം അനുഭവിക്കാം. അനന്തമായ ബ്രഹ്മസൗഖ്യം, ആനന്ദം അനുഭവിക്കാം. നിങ്ങൾക്ക് പിന്നെ ഒന്നിനും ഒരു ഭയം വേണ്ട. അന്ധക്കരണം ശുദ്ധമാക്കി നിങ്ങൾ നടന്നോളൂ, നിങ്ങളുടെ കാര്യങ്ങൾ യഥാസമയം ഭഗവാൻ നേരെയാക്കി തരും. ചില മുമ്പിൽ വെളിച്ചമുണ്ടാവും. വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താണോ നമ്മുടെ ജീവിതത്തിൽ അടുത്തത് വേണ്ടത് അത് അപ്പൊ വരും.
ജീവിതത്തിൽ നടന്നു പോകുമ്പോൾ വല്ല അപകടം ഉണ്ടെങ്കിൽ അപ്പ വെളിച്ചം കാണിച്ചിട്ട് ആ വഴിക്ക് പോകേണ്ട അപകടമാണ്, ദാ ഇത് തിരഞ്ഞെടുക്കേണ്ട ഇത് അപകടമാണ്, ദാ ഇയാളായിട്ട് അധികം കൂട്ടുവേണ്ട അപകടമാണ്, ഇത് നമുക്ക് കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് വെളിച്ചമാണ്, ഇതൊക്കെ വെളിച്ചമാണ്. സൂചനകൾ തരും സൂചനകൾ, അത് എപ്പോഴത്തെ തെളിയണോണ്ടാണ്, അകം തെളിയണതിനനുസരിച്ച് നമുക്ക് ഈ പ്രകാശം വരുമ്പോൾ നമുക്ക് ഈ വഴി നല്ലതാണോ, ഇത് തിരഞ്ഞെടുക്കണോ, ഇയാളെ കൂടെ കൂട്ടണോ, ഇതാണോ ശരി, ഒക്കെ തെളിഞ്ഞു വരും, വേണ്ടതൊക്കെ തോന്നും, മനസ്സിലാക്ക. അതുകൊണ്ട് ഈ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഭഗവാൻ പറയാണ്, എല്ലാം ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്യുക എല്ലാ കർമ്മങ്ങളും. അതുകൊണ്ട് മഹാത്മാക്കളെ സേവിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. മഹത്സേവ, മഹാത്മാക്കളെ സേവിക്കൽ വളരെ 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 പ്രധാനമാണ്. അതിവിടെ പറഞ്ഞു തരാണ്, എന്താണ്, മഹാത്മാക്കളാണ് ഈശ്വരനിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നത്. ആ മഹാത്മാക്കളാണ് ഈശ്വര മഹിമയിലേക്കുള്ള ദ്വാരം, കവാടം. അതുകൊണ്ട് സജ്ജന സേവ, മഹാത്മാക്കളെ സേവിക്കുക. മഹാത്മാക്കളെ സേവിക്കാനുള്ള അവസരം കിട്ടിയാൽ, സജ്ജനങ്ങളെ സേവിക്കാനുള്ള അവസരം കിട്ടിയാൽ അത് പാഴാക്കരുത്. ഈശ്വരനിലേക്കുള്ള ദ്വാരം, കവാടം മഹാപുരുഷന്മാരാണ്. അവരുടെ വാണികളെ, അവരുടെ വാക്കുകളെ ശ്രദ്ധയോടെ കേൾക്കുക. സജ്ജനങ്ങളെ, ആ മഹാത്മാവ് ഋഷഭൻ തന്റെ പുത്രന്മാരോട് പറഞ്ഞു, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ കാലം നമുക്ക് തുല്യം ചാർത്തിത്തരുന്ന കർത്തവ്യങ്ങളെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളെ ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പം കാലം നമുക്ക് ചാർത്തിത്തരുന്ന കർത്തവ്യങ്ങൾ, നമ്മുടെ ഭൂമിയിൽ വീണാൽ നമ്മൾ മകൻ അല്ലെങ്കിൽ മകൾ ആയി, അവിടെ നമുക്ക് കർത്തവ്യമുണ്ട്. ആരോട്? അച്ഛനോടും അമ്മയോടും. നമുക്ക് ഒരു മകൻ എന്ന നിലയിൽ, ഒരു മകൾ എന്ന നിലയിൽ നമുക്കുള്ള കർത്തവ്യം എന്ത്? അത് നമ്മൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യണം. അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ സ്ഥാനത്തിന് നമ്മളൊന്നും അർഹരല്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിദ്യാർത്ഥികളാവും. അപ്പൊ നമുക്ക് ഗുരുവിനോടൊരു ഒരു കർത്തവ്യമുണ്ട്. ആ കർത്തവ്യം നമ്മൾ നിറവേറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ ശിഷ്യനാവാൻ, വിദ്യാർത്ഥിയാവാൻ യോഗ്യരല്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അധ്യാപകനാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖലയിൽ നമ്മൾ കർമ്മിയാവാം. അപ്പൊ നമുക്ക് ആ കർത്തവ്യമുണ്ട്. കുറച്ച് നമ്മൾ വിവാഹം കഴിക്കും, ഭർത്താവും അല്ലെങ്കിൽ ഭാര്യയാവും. അപ്പൊ നമുക്ക് കർത്തവ്യം കൂടി, മറ്റേ കർത്തവ്യം പോകുന്നില്ല. പുതിയ പുതിയ കർത്തവ്യങ്ങൾ കാലം നമുക്ക് ചാർത്തി തരുന്നതാണ്. ഒരു കുഞ്ഞായാൽ അച്ഛനാവുന്നു, അമ്മയാവുന്നു, അപ്പൊ നമുക്ക് അടുത്ത ഡ്യൂട്ടിയോടെ കിട്ടുകയാണ്. ഇങ്ങനെ ഭൂമിയിൽ നമുക്ക് കാലം നമുക്ക് തുല്യം ചാർത്തിത്തരുന്ന കർത്തവ്യങ്ങളെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ നമ്മൾ അർഹരല്ല. ഗുരു നസസ്യാത്, സജനോ നസസ്യാത്, പിതാ നസസ്യാത്, ജനനീ നസസ്യാത്, ദൈവം നസസ്യാത്, പതിഷ്ഠ നസസ്യാത്, സമഭേദമൃത്യം. ഗുരു ഗുരുവല്ല, സമൂഹത്തെ സമാജത്തെ ഗ്രസിച്ചിരിക്കുന്ന അജ്ഞാനത്തെ യുക്തിയുക്തം നശിപ്പിച്ച് അവനെ ആത്മവിശ്വാസമുള്ളവനാക്കി, ഗുരുത്വമുള്ളവനാക്കി തീർക്കാൻ സാധിക്കാത്ത ഗുരു ഗുരുവല്ല. അച്ഛൻ അച്ഛനല്ല. യഥാസമയം മക്കൾക്ക് അന്നവും വസ്ത്രവും വിദ്യാഭ്യാസവും കൊടുത്ത് അടുത്ത ഗൃഹസ്ഥാശ്രമത്തിലേക്ക് അവരെ കൈപിടിച്ച് നയിക്കേണ്ടത് അച്ഛനാണ്. അത് ചെയ്യാത്ത അച്ഛൻ അച്ഛനല്ല. അമ്മ ആ ബീജത്തെ പേറി, അണ്ടവും ബീജവും ചേർന്ന് ഒരു ശരീരമായി പരിണമിക്കുമ്പോൾ അതിനായിക്കൊണ്ട് തന്റെ ശരീരത്തെയും മനസ്സിനെയും നേരെയാക്കി അവനെ ജനിപ്പിച്ച്, അവളെ ജനിപ്പിച്ച് മുലയൂട്ടി വളർത്തി വലുതാക്കി സ്നേഹം പകർന്നു കൊടുത്ത് ആ കുഞ്ഞിനെ ഒരു ഉത്തമ പൗരനാക്കി തീർക്കേണ്ടത് അമ്മയാണ്. അത് ചെയ്യാൻ സാധിക്കാത്ത അമ്മ അമ്മയല്ല. ഇങ്ങനെ നമുക്കുള്ള കർത്തവ്യങ്ങൾ മറന്നു പോവാതിരിക്കുക. പലപ്പോഴും നമ്മൾ കർത്തവ്യം മറന്നു പോകുന്നവരാകുന്നു. ഈ കർത്തവ്യം മറന്നു പോകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ എന്താണ്, ആരാണ് എന്ന് അറിയാതെ പോകുന്നത്.
അമ്മയെ നിഷേധിക്കാനും അച്ഛനെ നിഷേധിക്കാനും സാധിക്കുന്നത് അതുകൊണ്ടാണ്. ക്ഷേത്രം എന്താണ്, ഈ ബഹുദൈവ ആരാധന എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ക്ഷേത്ര അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണെന്ന് നമ്മുടെ കുട്ടികൾക്ക് തോന്നിപ്പോയത്. നമ്മുടെ പല വിശ്വാസങ്ങളും നമ്മുടെ പല അനുഷ്ഠാനങ്ങളോടും നമ്മുടെ കുട്ടികൾ നിഷേധികളായി മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നമ്മളാണെന്ന് അറിയുക. പല അമ്മമാരുടെയും പല ഭക്തന്മാരുടെയും ഹൃദയം ഭേദിക്കുന്ന വേദനയോട് കൂടിയിട്ട് ഒരു അസുര സ്ത്രീ ഒരു പവിത്രമായ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചെങ്കിൽ ആ ജാതി ആസുരീഭാവത്തിന് ജന്മം നൽകിയത്, അത്തരത്തിലൊന്നും വളർന്നു വലുതായത് നമ്മുടെ വിശ്വാസങ്ങളെയും പൈതൃകത്തെയും ഇത്രയ്ക്ക് അധികം അധിക്ഷേപിക്കാൻ അതിനെ സാധിച്ചത് വളർത്തി വലുതാക്കിയതും ധാരാളമാണ്. എത്രയെത്ര അമ്മമാരുടെ ശാപം വാങ്ങിയിട്ടുണ്ടല്ലോ ആ സാധനങ്ങളൊക്കെ. നമ്മുടെ മക്കള് ഇത്തരം ആചാരങ്ങളെ നിഷേധിക്കുന്നവരായിട്ട് നമ്മുടെ മക്കള് ഇത്തരം വിശ്വാസങ്ങൾക്കെതിരെ പുലമ്പുന്നവരായി തീരാതെ ഒരു പരമ്പരയുടെ ശാപം വാങ്ങുന്നവരായി നമ്മുടെ മക്കൾ തീരാതെ പൈതൃകത്തെ മുറുകെ പിടിക്കുന്നവരും നമ്മുടെ സംസ്കാരത്തെ നെഞ്ചോട് ചേർക്കുന്നവരും നമ്മുടെ പാരമ്പര്യത്തെ പാലിക്കുന്നവരുമായ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഋഷഭൻ കുട്ടികളെ പഠിപ്പിച്ചു. സാധന അനുഷ്ഠിക്കണം, ശുദ്ധാശുദ്ധികൾ പാലിക്കണം, നല്ല ഉത്തമ സമയത്ത് എഴുന്നേൽക്കണം, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സാധനയും ചെയ്യണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കണം, ദാനം ചെയ്യാനുള്ള മഹത്വം ഉണ്ടായിരിക്കണം, അല്ലേ, തന്നിൽ താഴ്ന്നവരോട് കൃപ ഉണ്ടായിരിക്കണം, വയ്യാതെ വലയുന്നവരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം എന്നൊക്കെ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. യോഗ്യന്മാരായി അവരെന്ന എന്തായാലും ഋഷഭന്റെ ഉപദേശം കൊണ്ട് ആ 100 മക്കളും എണ്ണം പറഞ്ഞ മഹാത്മാക്കളായിട്ട് മാറി. 10 പേര് പല ഭൂഖണ്ഡങ്ങളുടെ അധിപന്മാരായി ചക്രവർത്തിമാരായിട്ട് മാറി. അതിൽ ഭാരതത്തെ പരിപാലിച്ചു ഭരതൻ. പിന്നെ 9 പേര് എണ്ണം പറഞ്ഞ മഹായോഗന്മാരായ നവയോഗീശ്വരന്മാരായിട്ട് മാറി, ഋഷീശ്വരന്മാരായിട്ട് മാറി. പിന്നെയുള്ള 81 പേര് പിതുരാദേശകരാഹ യജ്ഞശീലാഹ കർമ്മവിശുദ്ധാഹ ബ്രാഹ്മണാഭൂവോ, അവര് നാലയോഗ്യന്മാരായ വൈദിക കർമ്മങ്ങളെ യഥാവിധി അനുഷ്ഠിക്കുന്ന ബ്രാഹ്മണരായിട്ട് തീർന്നു. സജ്ജനങ്ങളെ, നമുക്ക് രണ്ടും ആക്കാൻ പറ്റും. നമ്മുടെ മക്കളെ ആസുരീഭാവവും ദൈവീഭാവവും ആക്കാൻ പറ്റും. നമ്മൾ ഏത് സമ്പത്ത് ഇട്ട് കൊടുക്കുന്നോ, ആസുരീ സമ്പത്താണോ കുഞ്ഞുങ്ങളിൽ അവരിൽ ഇട്ട് കൊടുക്കുന്നത്, അല്ല ദൈവീ സമ്പത്താണോ ഇട്ട് കൊടുക്കുന്നത്, മക്കൾ അതിനനുസരിച്ച് അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. തുടർന്ന് പ്രഭാതം നമുക്ക് ഉച്ചയ്ക്ക് ഉണർന്ന ശേഷം ചിന്തിക്കാം. ഇപ്പൊ നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.